സ്പെഷ്യലൊക്കെ ഉണ്ട് ഫുഡൊക്കെ.
അവിടെ പോയിട്ട് അമ്പലത്തിൽ വീട്ടിൽ പോയി ഇതില്ലേ ഇതില്ലേ അല്ല ഇവിടെ ഇല്ല പോയിട്ടാ
എതിരേക്കുന്നതായ മാരകായുധങ്ങളെയൊക്കെ ഒരാളും മെരുക്കായിട്ട് സമർപ്പിച്ചിട്ട് ദുഷ്ടന്മാരെയൊക്കെ ഒരാളും നിഗ്രഹിച്ചു പോടുവാനും ഭക്തപരിപാലനത്തിൽ നിന്നും പോട്ടിയിട്ട് ധാരാളത്തെ ആറ്റപ്രകാരം ദൃഹത്തിരക്കുന്നതായ അതുമുതൽ ഇതേവരേക്കും നിർഭയായിരിക്കുന്ന അനുഭവത്തിങ്കൽ ഇങ്ങനെ നെടുമജൽ കുത്ത് എതിരേക്കുന്നതായ തകർന്നകരെ ആധാരമായിട്ട് ഞാനും എന്റെ മുതലാളി മാറും അങ്ങനെ നവയായിരിക്കുന്ന രീതികൾ നേർന്നിരക്കുന്ന പരമാർത്ഥം അതുകൊണ്ട് ഏറിയോർ സന്തോഷം വേറിയോർ സന്തോഷം അതുകൊണ്ട് തുല്യ കൊല നവയായിരിക്കുന്ന അനുഭവത്തികൾ നെടുവജൽ കുത്ത് ഉദർക്കത്തുള്ളവരെ നെടുവജൽ കുത്ത് ഉദർക്കത്തുള്ളവരെ നെടുവജൽ കുത്ത് ഉദർക്കത്തുള്ളവരെ ഉദർക്കത്തുള്ളവരെ എന്റെ മുൻപട്ടപ്പ എന്റെ സമക്ഷപ്പ ക്ഷേമത്തെ ആണോ ഉദർക്കത്തുള്ളവരെ ആണോ ക്ഷേമത്തെ അക്ഷേപത്തിനിടെ വരുത്തിയിട്ടില്ല ഇത്തവരേക്കുമല്ല നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കൽ കൊല്ലത്തോട് കൊല്ലം തികച്ചിട്ട് വീണ്ടും അല്ല കൊത്തിവച്ചിരിക്കുന്ന കനി കുറിച്ചു വന്നിരിക്കുന്ന കുറിമാനം വീണ്ടും കൂടിക്കട്ടിരിക്കുന്ന മഹാഭാഗ്യങ്ങൾ അല്ലേ പോരത്തുള്ളത് നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കലൂടെ തന്നെ എത്രവരേക്കും പോറ്റിപ്പൊലി സംരക്ഷിച്ചിരിക്കുന്ന ഞാനും എന്റെ മുതലാളിമാറും ഇനിയും ആ പ്രകാരം തന്നെ നന്മയായിരിക്കുന്ന രീതിയിൽ തന്നെ ഇട്ടഴിച്ച് പരിപാലിക്കും കേട്ടോ. നിങ്ങളൊന്നിരക്കുന്നതായ പൂർവീകർക്ക് കൊടുത്തിരക്കുന്നതായ മഹത്തരമായിരിക്കുന്ന അഭിമന്യങ്ങളുണ്ട്. അത് വാണാളായിട്ടും വർദ്ധനമായിട്ടും അഴകായിട്ടും ആയുസായിട്ടും ഒന്നുണ്ട് മൃഗങ്ങളായിട്ടും മുന്നമേ കുടിച്ചിരിക്കുന്നതായ അമൃതിന്റെ മാധുര്യമായിട്ടും ഞാൻ നൽകിപ്പോരാ കേട്ടോ. നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കൽ അങ്ങനെ വേറിയോർ സന്തോഷം വേറിയോർ സന്തോഷം വേറിയോർ സന്തോഷം എങ്ങനെ ഇട്ടോ കണ്ടുപോരുവാനായിട്ട് പത്രവാത്തുള്ളവരുണ്ടാ ഉണ്ടാവില്ല. 300 അക്കരണ്ട 6 ഇല്ലത്തുള്ളവരുണ്ടാ 9 ഇല്ലത്തിനുണ്ടാ നഗരം പത്തുടിക്കാരൻ വിശ്വകർമാവ് കടകത്തൂരാളൻ സമ്പ്രദായം കൊടോൽത്ത് പകുതിയുടേതായ ഒരു ആയ്മ എങ്ങനെ നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കൽ എൻ്റെ മൂല്യന്മാർ സന്തോഷമായി അല്ലേ മൂല്യ നന്മയായിരിക്കുന്ന അനുഭവത്തികൾ എന്ന് സിദ്ധിച്ചിരിക്കുന്ന ഭാഗ്യപാട് മൂല്യായത് എന്ന് സിദ്ധിച്ചിരിക്കുന്ന ഭാഗ്യപാട് നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കൽ നിങ്ങൾ എന്തിരക്കുന്നതായ പൂർവീകർ ചെയ്തിരക്കുന്നതായ കർമ്മത്തിന്റെ പരിണതഫലമായിട്ട് സിദ്ധിച്ചിരിക്കുന്ന മഹാഭാഗ്യം ജന്മജന്മാന്തര സുഹൃതമാണ്. ഇരിക്കുന്നതായ കർമ്മഗിരിയാധാരമായിട്ട് ധർമ്മയജമാനി ഒന്ന് കർമ്മിക്കുക. അതിലൂടെ ദർശന സ്പർശന ഭാഗ്യങ്ങളേറ്റിട്ട് അങ്ങനെ നന്മയായിരിക്കുന്ന രീതിയിൽ തന്നെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചു പോരുവാനുള്ള മഹാഭാഗ്യങ്ങൾ ഉണ്ടാക്കി തന്നുപോകുക. അത് തന്നെയാണ് പ്രാർത്ഥന. നിങ്ങളെന്തരക്കുന്നതായ ഭക്തിക്ക് തക്കവണ്ണമുള്ളതായ മുഖ്യാർത്ഥത്തെ ഉണ്ടാക്കി തന്നിട്ട് പരിപാലിച്ചിരക്കുന്നതായ ധർമ്മയജമാണ്. എരിയും തൊക്കിയെടുത്ത് പരിപാലിക്കും. അതുകൊണ്ട് വിശേഷമായിട്ട് നന്മയായിരിക്കുന്ന അനുഭവത്തികൾ എൻ്റെ ഭക്തന്മാർ അതുകൊണ്ട് ഏറിയോർ സന്തോഷം നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കൽ തന്നെ ഇട്ടൊഴിച്ച് പരിപാലിക്കാകട്ടോ. ചാട്ടത്തിൻ്റെ മുട്ട് കുത്തിക്കാടതൊക്കെ വണ്ണം നന്മയായിരിക്കുന്ന രീതിയിൽ തന്നെ എന്നൊന്നും വന്നൊന്നും പോറ്റിപ്പോൾ സംരക്ഷിച്ചു പോരാം. എങ്ങനെ ഭൂമിപുത്രന്മാരുണ്ടാ ഉണ്ടാവില്ല. നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കൽ എൻ്റെ ഭൂമിപുത്രന്മാർ അകർധർമ്മയായിരിക്കുന്ന അഭിമന്യങ്ങളും അജസ്സും കീർത്തിയും തന്നിട്ട് പരിപാലിച്ചിരക്കുന്നതായ ഇങ്ങനെരക്കുന്നതായ ധർമ്മയജമാനം നികളത്തിരക്കുന്നതായ തറവാട്ടിങ്കൽ വാഴുന്നതായ സത്യങ്ങളും നൽകിയിരിക്കുന്ന മഹാഭാഗ്യങ്ങൾ വിശേഷമായിട്ട് പൈതകളെ സന്തോഷമായി നന്മയായിരിക്കുന്ന അനുഭവത്തികൾ ഇങ്ങനെരക്കുന്നതായ ധർമ്മയജമാനെ ഒന്ന് കാണുവാനും അങ്ങനെ ദർശന സ്പർശന ഭാഗ്യങ്ങളേറ്റിട്ട് സുഹിച്ചു പോരുവാനുള്ളതായ മഹാഭാഗ്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന അനുഭവം അവട്ടെ. ചട്ടയാകെ കളയാടതൊക്കെ വേണ്ട അണിമാതി അഷ്ടസിദ്ധികളും അഷ്ടൈശ്വര്യങ്ങളും തന്നിട്ട്
പരിപാലിക്കുവാനായിട്ട് ഞാനുണ്ട്. ഒരു സന്തോഷം അതുകൊണ്ട് എങ്ങനെ ഉയരത്തുള്ളവരെ ഇതോ വേറിട്ട് ചൊല്ലിക്കഴിച്ച് ഒരുപാടായിട്ട് കൊണ്ടുകൂട്ടിയിരിക്കുന്ന ആ അനുഭവത്തിൽ എന്റെ മുമ്പോട്ട് ഇനി കടി വെച്ചിട്ട് കൊടുക്കാം. അറിയാ എന്താ തീരെ കടിയല്ലുള്ളത്? നോക്കടാ ഏല്ല നീലെന്തെല്ലോ കടി വെച്ചിട്ടുണ്ട്, നോക്കണം കേട്ടോ. എല്ലാം ശുദ്ധിമാണമല്ലേ? അതുകൊണ്ട് അതുകൊണ്ട് സ്വീകരിച്ചു പോരുന്നു കേട്ടോ. നല്ലോണം പോയിച്ചോ, വേഗം വേഗം പൊട്ടുവാ. അതുകൊണ്ട് പോയത്തുള്ളവരെ എന്താ ചൊല്ലുവാനായിട്ട് പറയാറുണ്ടോ? എല്ലാം മറഞ്ഞിരിക്കുന്ന അനുഭവങ്ങളെ, നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കളെ, സമ്പത്സരങ്ങൾ തികഞ്ഞിട്ടെങ്ങനെ ഇരിക്കുന്ന നിർവയജമാനൊരു അമൃതകടി കൊടുത്തു പോരുവാനും ഇരുകരങ്ങളും കൂപ്പിയിട്ട് ഞങ്ങളെന്നിരക്കുന്ന തിരുവമ്പിങ്കൽ ഇങ്ങനെ വന്ന് നിൽക്കുവാനും സിദ്ധിച്ചിരക്കുന്ന മഹാഭാഗ്യല്ലേ മഹാഭാഗ്യമല്ലേ ഇത്? ദേവന്മാർ പോലും എന്റെ ഉപകാരത്തുള്ളവർക്ക് സാധിച്ചില്ലേ? അതും അർത്ഥം കാമം മോക്ഷം മുതലായിരിക്കുന്ന പുരുഷാർത്ഥങ്ങളോട് കൂടിയിട്ട് ജനിക്കുവാനും ഞങ്ങളെന്നിരക്കുന്നായ കേശാധിപാതം തൊട്ട് നമസ്കരിച്ചു പോരുവാനുമുള്ള മഹാഭാഗ്യങ്ങൾ ആവട്ടെ. ചട്ടയാക്കി കളയാടുന്നൊക്കെ പണ്ടം നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കളിടെ തന്നെ ഇട്ടഴിച്ച് പരിപാലിക്കും കേട്ടോ. അങ്ങനെ ആയുസ്സാണ്, ആയുസ് വർദ്ധനവിട്ടാവട്ടെ കേട്ടോ. നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കൾ തന്നെ ഇട്ടഴിച്ച് പരിപാലിക്കും. പെട്ടുകര കേട്ടോ. അതുകൊണ്ട് ഉയരത്തുള്ളവരെ സന്തോഷമായി നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കളെ എന്തേലും ചൊല്ലുവാറിട്ട പറയാറിട്ട അല്പമാത്രമായിരിക്കുന്ന സങ്കടങ്ങളൊക്കെ ഈ വിട്ടുകളെ എല്ലാം അറിയുന്നുണ്ട് കേട്ടുവാ. എല്ലാം അറിയുന്നുണ്ട്, നീ പറഞ്ഞിട്ടെങ്കിലും ഞാൻ അറിയോട്ടുവാ. ലോകമായിരിക്കുന്ന കർണം കൊണ്ട് അല്ലെ എല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട് അല്ലേ? ആവട്ടെ. അങ്ങനെ നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കല് നിന്റെ സങ്കടങ്ങൾ ഞാൻ തീർത്തു തരും കേട്ടോ. സത്യത്തിന്റെ പാദത്തിങ്കൽ അല്ലെ എന്ന് അല്ലെ ചരിച്ചോ അവിടെ നന്മയായിരിക്കുന്ന അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു പോരുവാനായിട്ട് ഞാനുണ്ട്. ജീവിത വിജയമുണ്ടാവട്ടെ. നിരൂപിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും മുകൾ കൂട്ടി തന്നിട്ട് സൗഖ്യാദി സമ്പൽ സമൃദ്ധിയും കല്ലിട്ടഴിച്ച് പരിപാലിക്കും കേട്ടോ. അങ്ങനെ ഒരു സന്തോഷം കൊടുത്തു. അതുകൊണ്ട് കുതിരാകളെ കുതിരാകളെ ചൊല്ലിപ്പോരുവാനായിട്ട് ഞങ്ങളെന്നിരക്കുന്നതായ ചിത്രം പതിയേണ്ടത് നിന്റേതായിരിക്കുന്നതായ മനസ്സാകുന്ന അന്തരംഗത്തിനകത്താണ് അല്ലെ. അങ്ങനെ അതിനുള്ളിൽ വേണം ഞങ്ങൾ അല്ലെ. മനസ്സാകുന്നതായ ശ്രീകോവിൽ തുറന്നാൽ കാണേണം ഞങ്ങളാകുന്നതായ തിരുവിഗ്രഹങ്ങളെ അല്ലേ കുജികളാക്കളെ. അത് ഉണ്ടാവട്ടെ. അവിടെ നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കല് എല്ലാ അനുഗ്രഹത്തെയും വന്നിട്ട് പരിപാലിക്കും കേട്ടോ. 64 കളത്തിനകത്തം പോരറിഞ്ഞ് കളിച്ചു പോരുവാനുള്ളതായ മഹാഭാഗ്യമുണ്ടാക്കി തന്നിട്ട് പരിപാലിക്കും. വിശേഷമായിട്ട് മഹാലോകരെ മുരിയ ആയതുകൊണ്ട് നോക്കിപ്പോരുത്. നന്മയായിരിക്കുന്ന അനുഭവത്തികളെ ധർമ്മയജമാനം ചൊല്ലിക്കഴിച്ചിരിക്കുന്ന മൊഴികള് അതിൻ്റെതായിരിക്കുന്ന പൊരുള് അല്ലെ അറിഞ്ഞുകൊണ്ട് തന്നെ നോക്കി പോരുത് ധർമ്മയജമാനം കേട്ടോ.
അത് ജലരേഖയാകാതെ തക്കവണ്ണം സ്ഥലരേഖയാക്കി പോരുവാനുള്ളതായ അനുഭവം ഉണ്ടാവണം. അതുകൊണ്ട് ഇപ്പോഴത്തെ കിടക്കറേ കേട്ട് നാരായണത്തെ വന്നപ്രാൻ അതുകൊണ്ട് നമ്മെ ആയിരിക്കുന്ന അനുഭവം കാട്ടി തന്നിട്ടുണ്ട് അല്ലെ. ശരിയോ? ചൊല്ലിക്കഴിച്ചിരിക്കുന്ന മൊഴികള് അല്ലെ, അത് അതിൻ്റെതായിരിക്കുന്നതായ അർത്ഥതലങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തോ കേട്ടോ. ഇല്ല ബോധ്യായിനല്ല ഞാൻ ചൊല്ലിക്കഴിച്ചത്. ഇനി സംവത്സരങ്ങൾ അല്ലെ ഇത് കഞ്ഞ് കാണുമ്പോൾ ഇനി വീണ്ടും ചൊല്ലിക്കഴിക്കുവാനുള്ളതായ അനുഭവം ഉണ്ടാവരുത് അതിന്. പുറായടാ അർഭയായിരിക്കുന്ന അനുഭവം സംവത്സര കൽത്ത് കച്ചിട്ട് വീണ്ടും പൊന്ന് കണ്ടു കല്ലുമേൽ ചേരേണ്ടതായിരിക്കുന്ന അനുഭവം നമ്മയായിരിക്കുന്ന രീതിയും കൽത്തട്ടെ കണ്ടുകൊണ്ടേക്കടേ എൻ്റെ മുതലാളി വാറോട് തന്നെ അതുകൊണ്ട് പോയത്തുള്ളവരുടെ നെടുവജൽ കുത്ത് വിശേഷാൽ വിശേഷമായിട്ട് മഹാലോകരെ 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 അതുകൊണ്ട് ശരി കല്ലുപേൽ ചേരാമെന്ന് അല്ലെ അല്പമാത്രമായിരിക്കുന്ന അനുഭവത്തിങ്കല് നിങ്ങൾ ഒന്നരക്കുന്നതായ കണ്ണിങ്കൽ നിന്നൊന്നും മറഞ്ഞു നിൽക്കത്ത് ഇങ്ങനെക്കുന്നതായ ഈ തിരുസന്നിധിങ്കൽ എന്നുമുണ്ട് ധർമ്മയജമാനൻ അല്ലെ നിങ്ങൾക്ക് അല്ലെ
വഴികാട്ടിയായിട്ട് ചൂട്ടേറെ വെളികാട്ടി തന്നു പോരുവാനായിട്ട് നിങ്ങളെന്തിരക്കുന്നതായ ജീവിതത്തിനകത്ത് എന്നുമുണ്ട്. ഇപ്പോഴത്തിങ്കളികളെ പ്രത്യക്ഷമാനമായിരിക്കുന്ന അനുഭവത്തിങ്കൽ നിങ്ങളുടെ കണ്ണിൽ നിന്നൊന്ന് മാറി നിൽക്കുന്നത്. അപ്പോഴോ നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കൽ എൻ്റെ അല്ലെ ശിലയുള്ളതായ അനുഭവത്തിങ്കലെല്ലാം അല്ലെ അതിലെല്ലാം നാശം വന്നു അല്ലെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് അല്ലെ അല്ലെ പൊട്ടതെല്ലാം ഉണ്ടായിട്ടുണ്ട് അല്ലെ നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കൽ കലി ബാധിച്ചില്ല. അതെയാ ആവട്ടെ അല്പം മാത്രമായിരിക്കുന്ന അനുഭവത്തിങ്കൽ അതിന് ഒത് അല്ലെ പുനർനിർമ്മിക്കേണ്ടതായിരിക്കുന്ന അനുഭവമുണ്ട് ഇപ്പോഴത്തിങ്കലുകളെ. കട്ടക്ക് പൊട്ടലുണ്ടായിട്ടില്ലേ അല്ലെ? അപ്പൊ അതിനെ ഒന്ന് അല്ലെ നന്മയായിരിക്കുന്ന അനുഭവത്തിങ്കലുകളെ അതിന് നന്മയായിരിക്കുന്ന രീതിയെങ്കിലൊന്ന് കാണണം. അപ്പോഴത്തിങ്കല് വേറിട്ടൊന്നും ചൊല്ലിക്കഴിച്ചു പോരുവാനില്ല. ധർമ്മയജമാനൻ ചൊല്ലിത്തന്നിരക്കുന്നതായ വഴികളുണ്ട് അല്ലെ. ആ രേഖയിലൂടെ സഞ്ചരിച്ചോ അവിടെ എന്ത് ഇടമേ വരുന്നുണ്ടെങ്കിലും ആയതിനെയൊക്കെയും വരമേയാക്കിയിട്ട് ഉപന്നെടുത്ത് പോരുവാനായിട്ട് ഇങ്ങനെക്കുന്ന ധർമ്മയജമാനം എൻ്റെ മുതലാളിമാരും എന്നും നിങ്ങൾക്ക് ആശ്രയമായിട്ടുണ്ടാവും. ആ ഭക്തിവിശ്വാസത്തോടു കൂടി തന്നെ എനിക്ക് കാലം കഴിച്ചാകട്ടെ. അപ്പോഴോ ചൊല്ലിയിരിക്കുന്ന അനുഭവങ്ങൾ അതിൻ്റെതായിരിക്കുന്ന വിധിവിധാനങ്ങൾ പോലെ ചെയ്യുവാറാകട്ടെ. അതുകൊണ്ട് തമ്മയായിരിക്കുന്ന അനുഭവത്തിങ്കൽ ഇന്ന് കണ്ടിരിക്കുന്ന രൂപത്തെ കണ്ണിങ്കൽ എടുത്തിട്ട് മനസ്സിങ്കൽ പ്രതിഷ്ഠിച്ചാകട്ടെ. ഇനി കൂടിക്കാണുന്നവരേക്കാം അടിച്ച വെയിലും ചോർന്ന് പഴിഞ്ഞും പെയ്ത മഴയുമല്ലാണ്ട് വേറെ അല്ലെങ്കിൽ തന്നെ പറഞ്ഞു വന്ന് വഹിക്കാടുന്നൊക്കെ വേണം.